കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നോട്ടിഫിക്കേഷൻ ലഭിക്കാനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. ബാലചന്ദ്ര മേനോൻ മലയാളികളുടെ ഹൃദയത്തിൽ ഇടം പിടിച്ച കലാകാരനാണ്. ഓരോ മലയാളിക്കും അവരുടെ സ്വകാര്യതകളിലേക്ക്, അവരുടെ ഹൃദയത്തിൻ്റെ ഏറ്റവും നേർത്ത തലങ്ങളിലേക്ക് അവർ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന മുഖവും വ്യക്തിത്വവും പേരുമാണ് ബാലചന്ദ്ര മേനോൻ. ബാലചന്ദ്ര മേനോൻ എന്ന കഥാകാരൻ, ബാലചന്ദ്ര മേനോൻ എന്ന കലാകാരൻ, ബാലചന്ദ്ര മേനോൻ എന്ന തിരക്കഥാകൃത്ത്, ബാലചന്ദ്ര മേനോൻ എന്ന അഭിനേതാവ്, അതിനുമപ്പുറം ആ വ്യക്തിത്വം. ബാലചന്ദ്ര മേനോന് പ്രവചന രീതിയിലുള്ള സ്വഭാവമുണ്ട്. ബാലചന്ദ്ര മേനോൻ പറയുന്ന കാര്യങ്ങൾ നടപ്പാകും. അത് ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ബാലചന്ദ്ര മേനോന്റെ സിനിമകൾ അത് വ്യക്തമാക്കുകയാണ്. ബാലചന്ദ്ര മേനോൻ മലയാളത്തിലെ ഒരു വിന്നിംഗ് സ്ട്രാറ്റജി ആയിരുന്നുവെങ്കിൽ, മലയാളത്തിലെ വിന്നിംഗ് ഐക്കൺ ആയിരുന്നുവെങ്കിൽ, അത് കഥ തിരഞ്ഞെടുക്കുന്നിടത്ത്, കഥാപാത്രങ്ങളെ തിരഞ്ഞെടുക്കുന്നിടത്ത്, ആ സിനിമയ്ക്ക് പേരിടുന്നത് മുതൽ ബാലചന്ദ്ര മേനോന്റെ കരസ്പർശമുണ്ട്. ആ കരസ്പർശത്തിൽ സിനിമകൾ മാത്രമല്ല ഉണ്ടായത്, മലയാളത്തിലെ എണ്ണം പറഞ്ഞ കലാകാരന്മാരുണ്ടായി, മലയാളത്തിലെ എണ്ണം പറഞ്ഞ കലാകാരികളുണ്ടായി. ആ കലാകാരികളും കലാകാരന്മാരും ഇന്ന് ലോകത്തിനു മുന്നിൽ തലയെടുപ്പോടെ മലയാളിയുടെ അഭിമാനം സംരക്ഷിക്കുകയാണ്. ബാലചന്ദ്ര മേനോൻ തത്വമയി ന്യൂസിനോട് ചേരുമ്പോൾ, ബാലചന്ദ്ര മേനോൻ, താങ്കളുടെ പ്രവചന രീതിയിലുള്ള നിലപാടുകളുണ്ട്, അത് സിനിമയുമായി ബന്ധപ്പെട്ടാണ് മലയാളികൾക്ക് അറിയാവുന്നുള്ളത്. സിനിമയ്ക്കും മുമ്പ് താങ്കൾ സ്വരൂപിച്ച നിലപാടുകൾ പ്രവചന രീതിയിൽ വന്നിട്ടുണ്ട് എങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നത് അത് താങ്കൾ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ താങ്കൾ എഴുതിയിട്ടുള്ള കഥാപാത്രങ്ങളുടെ കഥയുടെ പ്രവചന സ്വഭാവമാണ്. ആ സ്വഭാവം അത് യാഥാർത്ഥ്യമാകുമ്പോൾ ആ കഥയുടെ പശ്ചാത്തലത്തിൽ ബാലചന്ദ്രൻ മേനോൻ ഉണ്ടായിരുന്നു, ഒരു ഡോക്ടർ ഉണ്ടായിരുന്നു, അതോടൊപ്പം മറ്റൊരു പ്രധാന കഥാപാത്രവുമുണ്ട്. താങ്കളുടെ വാക്കുകളിൽ തന്നെയാണ് അത് പ്രേക്ഷകരെ അറിയിക്കാൻ തത്വമയി ന്യൂസിന് താല്പര്യം. ഏതു തരത്തിലാണ് ആ കഥയും കഥാപാത്രങ്ങളും പ്രവചന സ്വഭാവമായി താങ്കളുടെ പ്രീ ഡിഗ്രി കാലഘട്ടത്തിൽ നിലനിന്നിരുന്നത്? അത് ഇന്ന് ഏതവസ്ഥയിലാണ് നിലനിൽക്കുന്നത്? ഞാൻ എന്നെ സ്വയം, ബാലചന്ദ്ര മേനോനെ സ്വയം നായകനാക്കിയിട്ട് ഒരു കഥ എഴുതുന്നു. അതിന്റെ പേരാണ് ഡിഡ് യു ഗോ ഫോർ ഫിലിം മേനോൻ. അതിന്റെ സന്ദർഭത്തെ ക്ലാസ്സിലിരുന്ന് ഞാൻ ഡേ ഡ്രീം ചെയ്യുകയാണ്. അധ്യാപകം വിളിക്കുന്നുണ്ട്, മേനോൻ ഡിഡ് യു ഗോ ഫോർ ഫിലിം എന്ന് ചോദിക്കുന്നു. നിങ്ങൾ എന്റെ ക്ലാസ്സിൽ നിന്ന് ഉറങ്ങുന്നതെന്നാണ് അർത്ഥം. ഈ സ്വപ്നത്തിൽ ഞാൻ കാണുന്ന നായകൻ ബാലേന്ദ്ര മേനോനാണ്. അതേ പേര്, അയാളുടെ ജോലി സംവിധാനമാണ്, അയാൾ സിനിമാ സംവിധാനമാണ്, ഞാൻ എഴുതിയിരിക്കതൊക്കെ. അയാളിപ്പോ തിരക്കുറിച്ച സംവിധായകനാണ്, അയാൾ കുടുംബ സംവിധായകനാണ്. അയാളോടുള്ള ഫാൻസ് ചോദിക്കുന്ന സ്ത്രീകൾക്ക് പറ്റുന്ന കഥകൾ താങ്കൾ എങ്ങനെയാ കണ്ടുപിടിക്കുന്നത്? മനസ്സിലായില്ലേ? നിങ്ങൾ എന്താണ് പുതുമുഖങ്ങളെ മാത്രം വെച്ച് പറയെടുക്കുന്നത്? ഞാൻ പിന്നീട് എന്തൊക്കെ ചെയ്തു അത് മുഴുവൻ ആ കഥയിൽ പറയുന്നുണ്ട്. എന്നിട്ട് എന്റെ കൂടെ പഠിച്ച രണ്ട് കുട്ടികളെ എന്നോടൊപ്പം വളർന്നതായിട്ട് രണ്ട് തസ്തികകളും ഞാൻ കാണുന്നു. ഒരാളെ ഞാൻ ഡോക്ടറായി കാണുന്നു, ഒരാൾ ഐ എ എസ് ആയി കാണുന്നു. ഇനി ഞാൻ ബാലചന്ദ്രമേനോനാകുന്നു, മറ്റൊരാൾ ഡോക്ടറാകുന്നു, ഇനിയുള്ള ആൾ ഐ എ എസ് ആകുന്നു. ഈ മൂന്ന് പേര് ജീവിച്ചിരിക്കുന്നു. ഇങ്ങനൊരു കഥ ലോകത്തുണ്ടായി കാണൂ. എന്റെ പ്രിയപ്പെട്ട പ്രതിഭ, ഞാൻ കൊല്ലം ഫാത്തിമ മാതാ കോളേജിലെ ഫസ്റ്റ് പ്രീ ഡിഗ്രി വിദ്യാർത്ഥി. ഫാത്തിമ കോളേജിലെ മാഗസിൻ പ്യാരും അതിൽ എഴുതിയ കഥയാണത്. അത് സത്യമായിട്ട് മാറി, അത് കഥ എഴുതാൻ ഏത് ബോധനം പറ്റും? ബാലചന്ദ്ര മേനോൻ ഈ കഥാപാത്രങ്ങളെ, ജീവിതത്തിന്റെ കഥാപാത്രങ്ങളെ തത്വമയി ന്യൂസിലൂടെ അവതരിപ്പിക്കുമ്പോൾ അത് നൽകുന്ന രീതികൾ വ്യത്യസ്തമാണ്. ആ വ്യത്യസ്തതയിൽ നിന്നുകൊണ്ട് ബാലചന്ദ്ര മേനോൻ ഇനി പ്രവചനത്തിന്റെ രീതികളായിരിക്കില്ല പറയുന്നത്. അദ്ദേഹത്തിന്റെ സ്വന്തം എഴുത്തിടത്തിലൂടെ, സ്വന്തം ചാനലിലൂടെ അത് പറയുമ്പോൾ മലയാളത്തിലെ സൂപ്പർ താരങ്ങൾ ഞെട്ടിത്തരിക്കുമോ? മലയാളത്തിലെ സൂപ്പർ നായികമാർ ഞെട്ടിത്തരിക്കുമോ? ആ ഞെട്ടലിൽ മലയാള സിനിമയുടെ രഹസ്യങ്ങളുടെ ഉള്ളറകൾ അത് ബാലചന്ദ്ര മേനോൻ തുറക്കുകയാണെങ്കിൽ ആരുടെയൊക്കെ തലകൾ തലയെടുപ്പോടെ നിൽക്കും, ആരുടെയൊക്കെ മുഖങ്ങൾ അഴിഞ്ഞു വീഴും. കാത്തിരിക്കുകയാണ് മലയാളികൾ ബാലചന്ദ്ര മേനോന്റെ ആ പ്രവചന രീതിക്കപ്പുറം വിട്ടിട്ടുള്ള നിലപാടറിയാൻ. അദ്ദേഹത്തിന്റെ സ്വന്തം ചാനലിൽ നിന്ന്, സ്വന്തം എഴുത്തിടത്തിൽ നിന്ന് ആ എഴുത്തിടങ്ങൾ തത്വമയി ന്യൂസും അതാത് സമയം പുറത്തു കൊണ്ടുവരും.